ചില ആളുകൾ തന്ത്രപരമായിട്ട് പലരെയും കബളിപ്പിച്ച് കാശുണ്ടാക്കുന്ന രീതി, പ്രത്യേകിച്ച് തൊഴിൽ അന്വേഷകരായി നമ്മുടെ നാട്ടിൽ നിന്ന് യു എയിലെത്തുന്ന ചെറുപ്പക്കാർ ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. ഏതെങ്കിലും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വലിയ കമ്പനികൾക്ക് വേണ്ടി തങ്ങൾ റിക്രൂട്ട്മെൻറ്റ് നടത്തുകയാണ്, വിസയ്ക്ക് വേണ്ടി ഒരു ഫീസും കൊടുക്കേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞായിരിക്കും പരസ്യം കൊടുക്കുക. സ്വാഭാവികമായും കിടക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ സി വി അയക്കും, വിളിക്കും തിരിച്ച്, എന്നിട്ട് ഇൻ്റർവ്യൂ ഫോണിലൂടെയൊക്കെ നടത്തും, അല്ലെങ്കിൽ ഏതെങ്കിലും കോഫി ഷോപ്പിലോ മറ്റോ കാണാൻ വരാൻ പറയും. അവിടെ ചെന്ന് കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കും, നമുക്ക് ജോലി തരികയും ചെയ്യും എന്ന രൂപത്തിൽ അവർ അപ്പോയിൻമെൻ്റ് ലെറ്റർ പോലും കാണിക്കും. എന്നിട്ട് പറയും, നമ്മൾ ഉപദേശിക്കും, നമ്മുടെ ആളായി എന്നിട്ട് പറയും, ഇതിൻ്റെ പേരിൽ ആരെങ്കിലും കാശ് ചോദിച്ചാൽ കൊടുക്കരുത്, ഞങ്ങളുടെ കമ്പനിയിൽ കാശ് ചോദിക്കും, പക്ഷേ നിങ്ങൾ ക്വാളിഫൈഡ് ആണ്, നിങ്ങൾ കാശ് കൊടുക്കേണ്ട കാര്യമില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് ഡിഗ്രി സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്തത് കൊണ്ടുവരാൻ പറയും. ആ സമയത്ത് നമ്മൾ പറയും, സാധാരണ ആളുകൾ തൊഴിൽ അന്വേഷിച്ച് വരുന്നവർക്ക് പലപ്പോഴും ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഒന്നും ഉണ്ടാവണമെന്നില്ല, അഥവാ ഉള്ളവർ തന്നെ അറ്റസ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല. ഈ സമയത്ത് അവർ സൂചിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, കുഴപ്പമില്ല, ഞങ്ങളൊരു ഏജൻസിയെ കാണിച്ചു തരാം, അവിടെ 2500 കൊടുത്താൽ, 3000 കൊടുത്താൽ, അവസാനം 2000 കൊടുത്താൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്ത് തരുന്ന അടക്കമുള്ള എല്ലാ ജോലികളും അവർ ചെയ്തു തരും, അതുകൊണ്ട് തന്നാൽ മതി എന്ന് പറയും. ഈ 2000 ഇവരുടെ ഏജൻറ്റിന് കൊടുക്കാൻ വേണ്ടി നമ്മളെ വിശ്വസിപ്പിക്കുന്നതാണ് ഈ മൊത്തം നാടകം. അങ്ങനെ വീണ്ടുപോയ നിരവധി ആളുകൾ, രണ്ട് കുഴപ്പമുണ്ട്, 2000 പോകുന്നു, 1000 പേരിൽ നിന്ന് ഇങ്ങനെ ഒരു ബിരുദൻ വന്നിട്ട് 2000 വെച്ച് പിരിച്ചാൽ കിട്ടാവുന്ന തുകയൊന്ന് കൂട്ടി നോക്കൂ, അതുകൊണ്ട് അയാൾ പോകുന്നു എന്നുള്ള വേറെ വിഷയം. ഈ സർട്ടിഫിക്കറ്റ് എവിടെയെങ്കിലും കൊടുക്കാൻ വേണ്ടി നമ്മൾ കൊണ്ടു ചെല്ലുമ്പോൾ പിടിക്കപ്പെടും, പിന്നെ ജയിലിലാവും, ഡിപ്പോർട്ടേഷനാണ്. യു എ എന്ന സ്വപ്നം പിന്നെ മറന്നേക്കണം. ഇത്തരത്തിൽ അനുഭവങ്ങളുള്ള നിരവധി പേർ നമ്മുടെ മുന്നിലുണ്ട്. കഴിഞ്ഞ ദിവസവും ഞങ്ങൾ അറിഞ്ഞു. ഇക്കാര്യം പറഞ്ഞപ്പോൾ ഒരാൾ 10-20 വർഷമായിട്ട് യു എയിൽ ജോലി ചെയ്ത ആളാണ്. അദ്ദേഹത്തിന് വേറൊരു ജോലി കിട്ടി, സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞു, എന്തോ ഉടായ്പിൽ ഇതുപോലെ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുത്തു, പിടിക്കപ്പെട്ടു, ജയിലിലായി, ഇവിടുന്ന് നാട് കടത്തുകയും ചെയ്തു. ഞങ്ങളുടെ അറിവിപ്പെട്ട ആളുടെ കാര്യമാണ് ഈ പറയുന്നത്, നേരിട്ട് എത്രയോ വർഷമായി പരിചയമുള്ള ഒരാളുടെ കാര്യം. ഇതുപോലെ ഒരുപാട് ചതിക്കുഴികളുണ്ട്. ദേവീത് വളരെ വളരെ കഷ്ടപ്പെട്ട് വരുന്നവരാണ്, എന്തെങ്കിലും ജോലി കിട്ടിയാൽ മതിയെന്ന് പറഞ്ഞിരിക്കുന്നവരാണ് എന്നു കരുതി ഇങ്ങനെയുള്ള ചൂഷണം നടത്താൻ വേണ്ടി വരുന്ന ആളുകളുടെ വലയിൽ വീണ്ടുപോകാതിരിക്കാൻ ഇക്കാര്യം എല്ലാവരെയും അറിയിക്കണം. നേരിട്ട് കാശ് ചോദിക്കുന്നതിന് തട്ടിക്കുന്നതിന് പകരം ഇങ്ങനെയുള്ള ചില ഉപായങ്ങളിലൂടെ നമ്മുടെ കാശ് അവർ തന്നെ സ്വന്തമാക്കും. ഒരുപാട് രാജ്യങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ദാ യു എക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുകയാണ്. ഏഷ്യൻ വികസന ബാങ്കിൻ്റെ റീജിയണൽ ഓഫീസ് യു എയിൽ തുടങ്ങാനുള്ള തീരുമാനമായിരിക്കുകയാണ്. 10-75 രാജ്യങ്ങൾ അംഗങ്ങളായിട്ടുള്ളതാണ് ഈ ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്ക്. അതിനുവേണ്ടി 10,000 കോടി ദിർഹം ക്യാപിറ്റൽ വകയിരുത്താനും യു എ മന്ത്രിസഭ തീരുമാനിച്ചു. ഒപ്പം നിർണായകമായ മറ്റൊരു കാര്യം, വിവിധ രാജ്യങ്ങളുമായിട്ടുള്ള വ്യാപാര കരാർ ശക്തിപ്പെടുത്താൻ യു എയുടെ തീരുമാനം. അതുപോലെ തന്നെ 28 പബ്ലിക് സ്കൂളുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടി സ്വകാര്യ മേഖലയ്ക്ക് കൈമാറാനും ഹിസ് ഹൈനസ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂം ഉത്തരവിട്ടതായി റിപ്പോർട്ടുകൾ പറയുകയാണ്. എന്നുവെച്ചാൽ നല്ല പ്രൊഫഷണലായ ആളുകളെ കൊണ്ട് വിദ്യാഭ്യാസ മേഖല കൈകാര്യം ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് ഹിസ് ഹൈനസ് ശ്രമിക്കുന്നത് എന്ന് ചുരുക്കം. ചില ദമ്പതികളുടെയൊക്കെ പൊരുത്തം ഒന്ന് മനസ്സിലാക്കണം. തൃശ്ശൂർ പാവറട്ടി സ്വദേശിയായ മുസ്തഫ, 62 വയസ്സ്. അദ്ദേഹം 10-30 വർഷം ഷാർജ എയർപോർട്ടിൽ കാർഗോ സെക്ഷനിൽ ജോലി ചെയ്തയാളാണ്. റിട്ടയർ ചെയ്ത് 5-6 വർഷം മുമ്പ് നാട്ടിലേക്ക് പോയി. അദ്ദേഹത്തിൻ്റെ ഭാര്യ റഫീദ, 51 വയസ്സ്. ഇന്നലെ മുസ്തഫ രാത്രി 10 മണിയോടുകൂടി മരണമടഞ്ഞു. ഈ വിവരം ഭാര്യ അറിഞ്ഞപ്പോൾ കുഴഞ്ഞു വീണു, ഭാര്യയും മരിച്ചു. രണ്ടുപേരും തമ്മിലുള്ള പൊരുത്തത്തിൻ്റെ തീവ്രതയാകാം ഒരുപക്ഷെ, ഒരാളുടെ മരണം താങ്ങാൻ പറ്റാത്ത വിധം മറ്റേയാൾ കുഴഞ്ഞു വീണതും മരിച്ചതും. ഒരിടത്തു തന്നെ രണ്ടുപേരെയും ഖബറടക്കി. ഇങ്ങനെയുള്ള വാർത്തകളും പ്രവാസികളുടെ വാർത്തകളായി നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. നാട്ടിൽ നിന്ന് പാവറട്ടിയിൽ നിന്ന് യു എ വിക്ഷേപിച്ച റാഷിദ് റോവർ എന്ന പേടകം ചന്ദ്രനിൽ 25 ഏപ്രിൽ ഇറങ്ങും എന്ന രൂപത്തിൽ അറിയിപ്പ് വന്നിരിക്കുകയാണ്. യു എയുടെ ശാസ്ത്ര സാങ്കേതിക ബഹിരാകാശ കുതിപ്പിൽ മറ്റൊരധ്യായം കൂടി.
ഡിസംബർ 11നാണല്ലോ വിക്ഷേപിച്ചത്. അതിപ്പോൾ ഏപ്രിൽ 25ന് സാർത്ഥകമാകാൻ പോവുകയാണ്. ആ ചന്ദ്രയാന ക്ലബിൽ യുഎഇയും ഇതാ ഇടം പിടിക്കാൻ പോവുകയാണ്. ഫിലിപ്പീൻസിലെ സെബു പെസഫിക് എന്ന വിമാന കമ്പനി 27ാം വാർഷികം ആഘോഷിക്കുന്നത് യുഎഇയിൽ നിന്ന് മനിലയിലേക്ക് 27 ദിർഹത്തിന് ഫ്ലൈറ്റ് ഓടിച്ചുകൊണ്ടാണ്. ഇതുപോലെ നമ്മുടെ വിമാന കമ്പനികൾക്കും 25ഉം 50ഉം 100ഉം ഒക്കെ വേണമെങ്കിൽ ആഘോഷിക്കാനുള്ള അവസരം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അത് വേണ്ട പോലെ ചെയ്താൽ നല്ല കാര്യം. ദുബായ് വാർത്തയുടെ മാർച്ച് 6ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.